Triaga, they were ten day Valia, Dirna, the name of Tunda, Irikate, Irimani order, a poor angulum, okay, Arangulum, Prasangikan, Parayim, but the Irimani Parayina, Ru Vajagam Jan Gate, to the NK Prasangikan, Unumilia, Paranjada than a windum, windum, Avartich Parayan, Matamega, Yulu, Prathikanam, Nombanistikanam, Ubavasikanam, Kumbidil, Nadatanam, Kurbani and Vuikanam, Kurbana Kolanam. Kumpasari kan? Ida awat teh parayuga ya allade. Ini ke enda ane, onnum pududa ait ninglod parayan illa. Enna, palapodum padengiya sabdatil terimeni parayarunda. Ninggal kumiri baca itu kekerti tuunda. Terimeni nammilen apertecham ait, adigam nalgal onnu ahiila. Anju warshamen do parayna tar dairghyam lagalu onnu illa. Ibu-ibu ini kena, baru tuhnoor tanjir sedemanam miswasi galakum. Aap idaavine neeril perijem unda. Aap idaavine udah samsaari citunda. Alinggal aap idaavine de kaimut ya aninggalam wangi citulla. Arahada keran. Ibu-ibu sanik dirai ini kena nariya. Ini anjamante orang perinal ini notis rendah dua sahaja mumbaan, saya baca juga. Ini leh orang ni dua wajah orang ini air persi kaya diri nila. Perapuan, nama notis accha di gimbara, paria accha tila perinal nanti pugar le beri, committee gar le beri, pinen endal lam mayalanggal nama loda nanti tu nging ladindi allam viveranam oke, ini leh undagum. Ini notis langgini umum yang kandil lah. Dua wajah yang lain ni air sparsi cuci. Orangna aripugal dalam botol itu leda amat itu flex boardgal uluak enda dana. Nama la orang kita mangane perinal le uru wajah kacadiku. Nama la perinal le nartu na nahl ala aria anum. Loga til mudbenum flex becita manusia re. Kodi beri win, kodi beri win, dan udah cuma rayaan flexu beranam. Nadati pukang ari de foto agak lokka beranam. Idrile, agak udah de Ivanios ini mana foto matra orang tu. Pinni udah de Parishuddha Tirthathin de foto agak udah. Beri unduh illa. Ini notisin de thodakkan dene. Thodakkan garinya itu, awasan itu ruwajam pragaram. Alma, Swaruba, Vismrati udah. Kodum bayanil, satya anyuesi udé, orma tulili galil, nananyu naran, tatin barang kundele kiu bayaranam, priya mulaveré. Geevarghese mar Ivanios Sirmeni, oru varsha kalam, enneyum, Ivanios Sirmeni mokke, padipichitulla, guru wan. Guru vine kal apuramai, Sirmeni udé aditta chenna, endengilum samsari kyan. Orang ulil baru sengkiri pan. Hendah ane dirimeni parayan bogan itu hendah aranju udah. Orang baca dirimeni udah samsaaran gelum makgelum. Epoerum, namuk sukagarama ayiri kena ben nila. Ulil ulada toranu parayan dirimeni otah madikya aru nila. Orang nalla sanyasi ki matrame followers daul. Sanyasi nalla Sanyasi agam berada followers itu taninya beri. Nalalah allah ta sanyasi kum followers berium. Ada adinekal tarina darah mai. Ivanios Sirmeni, Sirmeni udah. Adya kala, jiwida, syairi orang kekait. Celaparok kan amuk ciri kian doanu. Pasuine medikanu warnya pada Gujarat lekai pasuine medikam bogan doum. Tirmeni boleh la. Aaran dua orang juga ibu-ibu pineapple nata le. Utri labang gitu orang dua orang juga pineapple nata. Ada bilkan ahi. Ibu-ibu tamasirina kuttigal. Adunu boleh itu. Ini semua kami ke urut daratil pernah. Indah aningnya cahiyan dah itu jodih. Ethiopia le, uru monastery le. Nusantara sih cepat. Mattham awalnya, ayam berundur nanu parayenda, ayam bortundung anu nuliya.
അവരിൽ പലരും മെഡിസിനും എൻജിനീയറിങ്ങും കഴിഞ്ഞ് അതെല്ലാം വേണ്ടെന്ന് വെച്ചേ ദൈവത്തെ അന്വേഷിക്കാൻ വല്ല വഴിയുമുണ്ടോ എന്ന് ഇറങ്ങിത്തിരിച്ചവർ ധാരാളം അതിലുണ്ടായിരുന്നു. അവരെ കാൽപാദങ്ങളിൽ ചെരുപ്പൊന്നും ധരിച്ചിരുന്നില്ല. അവരെ അവിടെ ഇരുന്ന് കൊച്ചു കൊച്ചു കുരിശുകൾ ഉണ്ടാക്കും, പ്രയർ റോബ്സ് ഉണ്ടാക്കും. അങ്ങനെ അവരെ കൈത്തൊഴിലായിട്ട് അവർക്ക് ചില സംഗതികളൊക്കെ തന്നെത്താൻ അവരെ നിർമ്മിക്കും. അത് നിർമ്മിച്ചിട്ട് അത് പാവങ്ങൾ വരുമ്പോൾ അവർക്ക് കൊടുക്കും. അവരത് വിറ്റിട്ട് അവരുടെ ഉപജീവനം കഴിക്കും. സന്യാസി ഉണ്ടാക്കിയ ഈ കൊച്ചു കൊച്ചു സാധനങ്ങൾ വിറ്റിട്ട് ആശ്രമത്തിന് ഒന്നും എടുക്കുകയില്ല, ഉണ്ടാക്കിയവരും എടുക്കുകയില്ല. അത് പാവങ്ങൾക്ക് കൊടുത്ത് പാവങ്ങൾ അത് വിറ്റിട്ട് അവിടെ വരുന്ന, കാണാൻ വരുന്ന, അല്ലെങ്കിൽ അവിടെ ദർശിക്കാൻ വരുന്ന, വിസിറ്റ് ചെയ്യാൻ വരുന്ന യാത്രികർക്ക് അത് പൈസയ്ക്ക് കൊടുക്കും. ഈ സന്യാസ ജീവിതം എന്ന് പറയുന്നത് ലോകത്തിൽ വളരെ ക്ലേശകരമായൊരു ജീവിതമാണ്. അതൊരു പോരാട്ട ജീവിതമാണ്. പോരാട്ട ജീവിതം മനുഷ്യരോടല്ല, ലോകം, പിശാചെ, അങ്ങനെയുള്ള ശത്രുക്കളോടാണ്. ഈ ലോകത്തോടും അതുപോലെ തന്നെ ജഡത്തോടും പിശാചിനോടുമുള്ള ഒരു പോരാട്ട ജീവിതം. നിരന്തരം നിരന്തരം ജീവിതത്തിൻ്റെ അവസാനം വരെ നയിക്കാൻ തക്കവണ്ണമുള്ള ദൈവ കരുണയും കൃപയും നമ്മോടൊപ്പം ഉണ്ടായിരിക്കണം. തിരുമേനിയുടെ വേർപാടിൻ്റെ ദിവസം ഞാൻ കേരളത്തിലുണ്ടായിരുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു സ്നേഹിതൻ വന്ന് വിളിച്ചുകൊണ്ട് പോകുന്നത് പോലെയാണ് തിരുമേനി പോയത്. ദേ പോവാം, കളത്തിപ്പടി കരിപ്പാല ആശുപത്രിയിലോട്ടോ മറ്റോ പോയി ബ്ലഡ് എടുക്കാൻ വേണ്ടി പോയതാ. ചിരിച്ച് ആ ബെഡിലേക്ക് ഇരിക്കുക, ഇരിക്കുന്നതിന് മുമ്പ് ആരോ മതി പാമുക്ക് എന്ന് പറഞ്ഞൊരു സ്നേഹിതൻ വന്ന് വിളിച്ചുകൊണ്ട് പോയതുപോലെ ആണ് തിരുമേനിയുടെ അവസാനത്തെ വേർപാടെന്ന് പറയുന്നത്. അപ്പോൾ ഒരു സന്യാസ ജീവിതത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് തിരുമേനി സ്വന്തം ജീവിതത്തിൽ എന്ത് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തി. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആരെങ്കിലും ഉണ്ടായെങ്കിൽ മാത്രമേ ഈ സഭയുടെ ശക്തി വർദ്ധിക്കുകയുള്ളൂ, ബലം വർദ്ധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള പിതാക്കന്മാർ അങ്ങും ഇങ്ങുമൊക്കെ ഉണ്ടാകണം. അത് പിതാക്കന്മാരാകണമെന്ന് വേണ്ട, സാധാരണക്കാരായാലും മതി. കൃത്യമായി പ്രാർത്ഥിക്കുകയും കൃത്യമായി നമ്മുടെ അനുഷ്ഠാനങ്ങളെല്ലാം നിവർത്തിക്കുകയും കൃത്യമായി ദൈവത്തെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു അവസ്ഥ. ലോകത്തിൽ മനുഷ്യൻ ജനിക്കുന്നത് എന്തിനെ എന്നൊരു ചോദ്യം മനുഷ്യൻ മനുഷ്യനോട് തന്നെ ചോദിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മളൊക്കെ സാധാരണ ചിന്തിക്കുന്നത് കുറച്ച് നല്ല വിദ്യാഭ്യാസം വേണം, കുറേ പണമുണ്ടാകണം, നന്നായി വീട് വെക്കണം, സൗകര്യങ്ങൾ വേണം, കാറ് വാങ്ങണം, അങ്ങനെയുള്ള ഒരുപാട് സുഖസൗകര്യങ്ങൾ മാത്രം അന്വേഷിക്കാനാണ് സാധാരണ മനുഷ്യരെല്ലാം തന്നെ ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടി അധ്വാനിക്കുന്നതും. പക്ഷേ ദൈവത്തെ അന്വേഷിക്കുക എന്ന് പറയുന്നതാണ് മനുഷ്യജീവിതത്തിൻ്റെ ആദ്യത്തെ പ്രയോറിറ്റി എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ നമ്മൾ ആ വഴിക്കൊന്നുമല്ല നമ്മുടെ പോക്ക്, നമ്മുടെ പോക്ക് വേറൊരു വഴിക്കാണ്. അപ്പോൾ ദൈവത്തെ അന്വേഷിക്കണം. ആ ദൈവത്തെ അന്വേഷിച്ച് എങ്ങനെയാണ് ദൈവത്തെ അന്വേഷിച്ച് കാണുന്നത്, കണ്ടെത്തുന്നത്? അത് ഒരു നിരന്തര പോരാട്ട ജീവിതമാണ്. ലോകം, ജഡം, പിശാചെന്ന് പറയുന്ന രണ്ട് മൂന്ന് ശത്രുക്കൾ എപ്പോഴും നമ്മോടൊപ്പമുണ്ട്, നമ്മുടെ ചുറ്റുമുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിനോടൊപ്പമുണ്ടായിരുന്നു. ആ പോരാട്ടങ്ങളെ എല്ലാം, ആ അങ്ങനെയുള്ള ശത്രുക്കളെ എല്ലാം അതിജീവിക്കുവാൻ തക്കവണ്ണം കഴിയണമെങ്കിൽ അഗാധമായ
ദൈവം ആശ്രയവും വിശ്വാസവും അതൊരു പക്ഷേ നമുക്കത് മനസ്സിലാകുകയില്ല. ഞാൻ ഒരിക്കൽ ഓർക്കുന്നു, ഇവിടെ അടുത്ത് അമയന്നൂരാണെന്ന് തോന്നുന്നു, വടക്കമണ്ണൂരെന്നാവും, നമ്മുടെ ഒരു കുരിശുപള്ളി ആരോ തല്ലി പൊളിച്ചു. കുരിശുപള്ളി തല്ലി പൊളിച്ചിട്ട് നമ്മുടെ യുവാക്കന്മാരൊക്കെ വളരെ ഒരു പ്രതിഷേധ യോഗത്തിന് എന്നെയും വിളിച്ചു. ഞാൻ പറഞ്ഞു, ഈവാനിയോസ് തിരുമേനിയുടെ ഭദ്രാസനത്തിൽ തിരുമേനി ഇല്ലാത്തയിടത്തേക്ക് ഞാൻ ഒന്നിനും വരില്ല എന്ന് പറഞ്ഞു. അവസാനം അയ്യോ തിരുമേനി ഉണ്ടെന്ന് പറഞ്ഞു. ആ എന്നാ വരാം. ഇപ്പോൾ തിരുമേനി ഉണ്ട്, ഞാനുണ്ട്, അന്നത്തെ അൽമായ ട്രസ്റ്റി ജോർജ് മുത്തൂറ്റുണ്ട്. അപ്പോൾ പോലീസ് വന്നിട്ട് അവിടെ മഗസ്റ്റ് തയ്യാറാക്കുന്നുണ്ട്. ഒരു ഒരു 50 അടി 60 അടി അപ്പുറത്താണ് ഈ കുരിശുപള്ളി, അതിൻ്റെ അടുത്താണ് ഈ പ്രതിഷേധ മീറ്റിംഗ് കൂടിയിരിക്കുന്നത്. തിരുമേനിക്ക് ഇടർച്ച വരാത്ത വിധത്തിൽ എന്തൊക്കെയോ ഞാൻ പറഞ്ഞിങ്ങനെ അൽമായ ട്രസ്റ്റി പ്രൗഢ ഗംഭീരമായി നീതി നടത്തണമെന്ന് പറഞ്ഞ് പ്രസംഗിച്ചു. തിരുമേനി പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ തിരുമേനി പറഞ്ഞു, ഈ പോലീസും പട്ടാളവും ഒന്നുമല്ല വേണ്ടിയത്, നിങ്ങൾ ആ പൊളിച്ചുകൊണ്ട് പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരുടെ മനസ്സൊന്ന് തിരിഞ്ഞു വരട്ടെ. ഇത് പറഞ്ഞപ്പോഴേക്കും അവിടെയുള്ള ചെറുപ്പക്കാരെല്ലാം ഭയങ്കരമായിട്ട് റെസ്റ്റ്ലെസ്സായി. അവർ ആ സമയത്ത് അൽമായ ട്രസ്റ്റിയായിട്ട് പറഞ്ഞു, അവരോട് എന്തെങ്കിലും ഒന്ന് പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി എന്നാണ് തിരുമേനി പറഞ്ഞു. അത് തന്നെ ഞാൻ ഏറ്റുപാടിയാൽ പിന്നെ ഒരു പരുവത്തിന് 5-6 വാചകം പറഞ്ഞിട്ട് ഞാനിരുന്നു. ഞാൻ പറഞ്ഞത്, ഏത് വിഷയത്തിലും ഈ ഒരു ദൈവാത്മാവുള്ള ഒരാളുടെ ചിന്തയും അതുപോലെയുള്ള അവരുടെ നിർദ്ദേശങ്ങളും നമുക്ക് ചിലപ്പോൾ അരോചകമായി തോന്നും. തിരുമേനി ഭദ്രാസനം ഭരണം നടത്തുമ്പോഴത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിചാരം. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് പകരം ഡിവൈൻ ഇൻ്റലിജൻസ് ആയിരുന്നു തിരുമേനിയെ വഴി നടത്തിയിരുന്നത്. അത് ആരോടാണെങ്കിലും വിളിച്ചു പറയും. അതിനെ ആളെന്നോ അർത്ഥമെന്നോ കേൾവിക്കാരനെ അരോചകമെന്നോ അല്ലെങ്കിൽ വേറെ അഹിതമെന്നോ ഇതൊന്നുമല്ല. നമ്മളൊക്കെ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് നമ്മുടെ മനസ്സിൽ രൂപപ്പെടുത്തി എങ്ങനെയാണ് ഇവിടെ നിന്ന് നന്നായിട്ട് ഞാൻ പ്രസംഗിച്ചു എന്ന് പറയാനിടയാകേണ്ടത് എന്നായിരിക്കും. നിങ്ങളല്ലാട്ടോ, ഞാൻ എൻ്റെ കാര്യം ഞാൻ ഈ പറയുന്നതല്ല. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചിട്ട് പ്രസംഗിക്കും, പക്ഷേ ഡിവൈൻ ഇൻഡ്യൂഷനോ അല്ലെങ്കിൽ ഇൻ്റലിജൻസോ ഉപയോഗിക്കണമെങ്കിൽ അതിനതിൻ്റേതായ ഒരു ദൈവികമായ ശക്തി, ആന്തരിക ശക്തി, നടത്തിപ്പ് ശക്തമായിട്ടുണ്ടാകണം. പക്ഷെ ഇത് നമുക്ക് ഒരു സമൂഹത്തോടോ അല്ലെങ്കിൽ വളരെ കോപിഷ്ഠരായ ഒരു സദസ്സിനോടോ പറയുമ്പോൾ അവർ ചിലപ്പോൾ നമ്മോടായിരിക്കും റിയാക്റ്റ് ചെയ്യുന്നത്. പറഞ്ഞാൽ അവർക്കത് കേൾക്കാനൊക്കില്ല. കോട്ടയം ഭദ്രാസനത്തിൻ്റെ ചുമതലയെടുത്ത് ആദ്യമൊക്കെ തിരുമേനിയോടുള്ള ജനങ്ങളുടെ വിമർശന വാക്കുകൾ നിങ്ങളും ഞാനും ഒക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ തിരുമേനിക്ക് അതൊന്നും ഒരു വിഷയമൊന്നുമല്ല. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് പകരം ഒരു ഡിവൈൻ ഇൻ്റലിജൻസാണ് തിരുമേനിയുടെ എല്ലാ കാര്യങ്ങളിലും ഉണ്ടായിരുന്നത് എന്ന് അനുഭവിച്ചവർക്കറിയാം. 1972 മർത്തോമാ സ്ലീഹായുടെ സെൻറ്റിനറി ആഘോഷിച്ചപ്പോൾ പഴയ സെമിനാരിയിലെ കെ ജി ജോർജ് അമ്മാച്ചനുണ്ട്, റമ്പാച്ചൻ ആയിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ മർത്തോമാ സ്ലീഹായുടെ സ്റ്റാമ്പ് വിൽക്കാൻ തീരുമാനിച്ചു. കോഴിക്കോട് ടി സി മത്തായിച്ചനും അതുപോലെ തന്നെ ബോംബെയിലെ വി ജെ കോശി, പിന്നെ ഒരു ഒരു മാത്യു ഒക്കെ വന്നിട്ട് 1 രൂപയുടെ സ്റ്റാമ്പ്, ആ വിൽപ്പനയുടെ പ്രധാന വ്യാപാരത്തിൻ്റെ ഡയറക്ടറായിട്ട് ഈ ജോജാറമ്പാത്തിന് വിളിച്ചു. എങ്ങനെ ഒരു 100,000 സ്റ്റാമ്പ് അവിടെ മർത്തമാസ്ലിഹായുടെ സ്റ്റാമ്പ് ഒരു മുറിക്കകത്ത് പെര പോലെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികളായ ഞങ്ങളോട് പറയും, നിങ്ങൾക്ക് ആവശ്യമുള്ള എടുത്തുകൊണ്ട് പോയിക്കോ. അപ്പോൾ ഒരു സ്റ്റാമ്പിന് 1 രൂപയെ വില. അപ്പോൾ പിള്ളേരെ എടുത്തുകൊണ്ട് പോകാം. എത്ര കൊണ്ടുപോയി? 5000. ആ 5000 കൊണ്ടുപോയിട്ടുണ്ട്, ഇന്ന ആൾ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ അവരെ തിരിച്ച് കൊണ്ടുവരും, ഞങ്ങൾ ഇത്ര വിറ്റു ഇത്ര ബാക്കിയുണ്ട്, അത് അവിടെ ഇട്ടോ, ആ കാശ് കൂടി ഇട്ടോ. പിന്നെ എല്ലാം കൂടെ പെറുക്കി തിരുമേനി കൊണ്ടുപോകും. ഇതാണ് തിരുമേനിയുടെ ആദ്യ കാലഘട്ടത്തിൽ എൻ്റെ ഒരു ഓർമ്മ. അപ്പം ഞങ്ങൾ ചോദിക്കുന്നുണ്ട്, ഇത് ആർക്ക് കൊടുത്തു, ബാക്കി എണ്ണുന്നുണ്ടേ? ഓ, എണ്ണൊന്നും വേണ്ട, അവിടെ ബാക്കി അങ്ങ് ഇട്ടു. ആ കാലത്ത് 35 ലക്ഷം രൂപ അന്ന് ശേഖരിച്ചു. ഇതുകൊണ്ട് മാത്രമല്ല, മറ്റു പല കാര്യങ്ങളും ചെയ്തിട്ട്. പ്രിയമുള്ളവരെ, നമുക്കിന്ന് നഷ്ടപ്പെട്ടുന്നത്
ഒരു ദൈവികത തന്നെയാണ്. നമ്മൾ പ്രൗഢഗംഭീരമായി പ്രസംഗിച്ചതുകൊണ്ടോ പെരുന്നാൾ നടത്തിയതുകൊണ്ടോ ഒന്നും ഒരിക്കലും അതുകൊണ്ടൊന്നും പോരാ എന്നാണ് എനിക്ക് ഇവാനിയോസ് തിരുമേനിയുടെ പശ്ചാത്തലത്തിൽ നിന്ന് പറയാനുള്ളത്. തിരുമേനിയോട് സംസാരിക്കാൻ തന്നെ പേടിയാണ്. അപ്പോൾ ഞാൻ ഈ സ്ഥാനത്തെത്തിയിട്ട് പോലും തിരുമേനിയുടെ അടുത്ത് അധികം ഒന്നും സംസാരിക്കുകയല്ല. അപ്പോൾ വല്ലപ്പോഴും ഇങ്ങോട്ട് വരുമ്പോൾ ഇവരോട് ചോദിക്കും, ഈ വാവ എന്തോ ഒന്നും മിണ്ടാതെ പോണ്, നമ്മൾ പേടിച്ചിട്ടാണ്. എനിക്ക് പേടിയാണ് തിരുമേനിയുടെ അടുത്ത് ചെയ്യുന്നൊരു വർത്തമാനം പറയാൻ. അപ്പോൾ ഇവിടെയുള്ള അച്ഛന്മാരോട് പറഞ്ഞു, ഈ വാവ ഒന്നും മിണ്ടാതെയാണല്ലോ പോകുന്നത്. അപ്പോൾ ഞാൻ അത് ഇവർ പറയുമ്പോൾ ഞാൻ മെല്ലെ ചെല്ലും, മെല്ലെ ചെന്ന് ഇച്ചിരി നേരമൊക്കെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ചോദിച്ച് പറഞ്ഞും കേട്ട് ഇറങ്ങിപ്പോകും. ഞാൻ പറയുന്നത് ഇത് ഒരു ജീവിത മാതൃകയാണ്. അത് സഭയിൽ അങ്ങും ഇങ്ങുമൊക്കെ ഉണ്ടാകണം. അല്ലെങ്കിൽ ഇല്ലെങ്കിൽ ജീർണതയുടെ ഒരു സഭയായിട്ട് ദൈവം ഇതിനെ കാണും. ആ ജീർണതയ്ക്ക് ഒരു അറുതി വരുത്തുന്ന കാലവും ഉണ്ടാകും. നമുക്കെന്നും ഈ ജീർണതയിൽ കഴിയാൻ ഒക്കുമെന്ന് ആരും സ്വപ്നം കാണരുത്. ഒരിക്കലും അങ്ങനെ ഉണ്ടാകാൻ വഴിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. മലങ്കര സഭയുടെ ഏറ്റവും വലിയ ഒരു ജീർണത എന്ന് പറയുന്നത് ഈ 2000 വർഷക്കാലം നമ്മളെ ആരും കാര്യമായിട്ട് ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. അവിടെ ഇവിടെയൊക്കെ ഓരോ ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് മറന്നുകൊണ്ടല്ല ഞാൻ സംസാരിക്കുന്നത്. അതൊക്കെ കാണുമായിരിക്കും. യേശുക്രിസ്തുവിൻ്റെ വിശ്വാസത്തിന് വേണ്ടി ആരുടെയും തലയെറുക്കേണ്ട ഒരു അനുഭവമൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ശരിയായിരിക്കാം. പക്ഷേ ജീർണതയെക്കുറിച്ച് നാം ബോധവാന്മാരാകുകയും ആ ജീർണത മാറുവാൻ എന്താണ് വേണ്ടത് എന്ന് ഞാൻ എന്നോട് ചോദിക്കുകയും ഞാൻ ദൈവത്തോട് ചോദിക്കുകയും ഓരോരുത്തരും ചെയ്യണം. ഞാനിവിടെ നിന്ന് കുറേ വിളിച്ചു പറഞ്ഞതുകൊണ്ടൊന്നും ജീർണത മാറുകയില്ല. ജീർണത കുറേയും കൂടെ പെരുത്തു വരികയുള്ളൂ. ഈ ആധ്യാത്മികമായ ജീർണത എങ്ങനെയാണ് ദൈവമേതെന്ന് ഇതിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെടേണ്ടത് എന്ന് നാം നമ്മോട് ചോദിക്കുക, ദൈവത്തോട് ചോദിക്കുക. അത് ആ ചോദ്യം ആത്മാർത്ഥതയോടെ ആണെങ്കിൽ ദൈവം തന്നെ ചില വഴികൾ നമുക്ക് കാണിച്ചു തരുന്നു എനിക്ക് തോന്നുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, വാക്കുകൾ ചുരുക്കുന്നു. തിരുമേനിയുടെ മധ്യസ്ഥത നമുക്ക് ഉണ്ട്. പ്രഖ്യാപിക്കപ്പെട്ട പരിശുദ്ധന്മാർ അല്ലാത്ത ഒരുപാട് പരിശുദ്ധന്മാർ സഭയിലുണ്ട്. അത് വൈദികരോ അല്ലെങ്കിൽ മേൽപ്പട്ടക്കാരനോ കാതോലിക്കായോ ഒന്നും ആകണമെന്നോ ഒന്നുമില്ല. നല്ല ജീവിതം നയിക്കുന്ന, ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ധാരാളം മനുഷ്യർ അവിടെ ഇവിടെയൊക്കെ നമ്മുടെ സഭയിലുണ്ട്. കാരണം അതുകൊണ്ടാണ് ജീർണതയൊക്കെ ഉണ്ടായിട്ടും ദൈവം ഇപ്പോഴും നമ്മെ കൈവിട്ടിട്ടില്ല. നമ്മളിങ്ങനെ കൈക്ക് പിടിച്ച് നടത്തുന്നുണ്ട്. ഒരു അനുഗ്രഹിക്കപ്പെട്ട സഭയാണ് എന്ന് നമുക്കൊരു ഒരു തോന്നലുണ്ടാകുന്നുണ്ട്. ദൈവം കരുണയുടെ ആ ചിറകിൽ നമ്മെ ചേർത്ത് പിടിക്കുന്നു. അത് അങ്ങനെ വീണ്ടും വീണ്ടും തുടരട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിച്ചുകൊണ്ടും ഇന്ന് ഓർമ്മ പെരുന്നാൾ നടത്തുന്ന പിതാവിൻ്റെ മധ്യസ്ഥതയിൽ ശരണപ്പെട്ടുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകളിലൂടെ അവസാനിപ്പിക്കുന്നു.